ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിന്നും ഏകദേശം 10 കിലോമീറ്ററോളം ട്രാവൽ ചെയ്ത് തോട്ടപ്പള്ളി ബീച്ചിലെത്തി അവിടെ എത്തിയിരിക്കുന്ന കടൽ പക്ഷികളെ ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ തുടങ്ങുമല്ലേ. നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ തോട്ടപ്പള്ളി ആറാട്ടുപുഴ റോഡ്. അതായത് ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളിയിൽ നിന്ന് ആറാട്ടുപുഴയ്ക്ക് പോകുന്ന റോഡ്. ഇത് നമ്മൾ പോകുന്നത് തോട്ടപ്പള്ളി സ്പിൽവേ കഴിഞ്ഞിട്ട് റൈറ്റ് എടുത്ത്, ആലപ്പുഴയിൽ നിന്ന് വരുമ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേ കഴിഞ്ഞിട്ട് റൈറ്റ് എടുത്താണ് ഈ ഒരു റോഡ് കയറി നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കണ്ടില്ലേ, ഇവിടെ തോട്ടപ്പള്ളിയിലുള്ള തന്നെ അത്യാവശ്യം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ നമ്മുടെ തോട്ടപ്പള്ളി ബീച്ചിനടുത്തുള്ള പുഴയുടെ അടുത്താണേ. അപ്പോൾ ഈ കാണുന്നതൊക്കെ നിങ്ങൾ ഈ കാണുന്ന സ്ഥലത്താണ് ആൾക്കാർക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളത്. അപ്പം നമ്മളിന്ന് ഇവിടെ കുറച്ച് പക്ഷികൾ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് അതിനെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണേ. നമസ്കാരം, ട്രാവൽ വിത്ത് ജംഗിൾ ക്യാപ്ചറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ നമ്മളിപ്പോൾ കുറേ നാൾക്ക് ശേഷം സീ ബേഡ്സിനെ, അതായത് കടൽ പക്ഷികളെ കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ പക്ഷികളുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ഇപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്നതിന് മുമ്പിലത്തെ ദിവസം വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഇവിടെ പക്ഷികളുണ്ട്, നമ്മൾ അതിനെ ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ കാണുന്നത് കണ്ടില്ലേ, കടലും കായലും കൂടെ വന്ന് സംഗമിക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് തപ്പി നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇറ്റ്സ് മീ സഫീർ അബീസ്, ഐ എം ദി ജംഗിൾ ക്യാപ്ചർ. ഇവിടെ എപ്പോഴും ഈ കടലും കായലും കൂടെ സംഗമിക്കുന്ന സ്ഥലത്ത് ആഴം കൂട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള മെഷീനറികളും കാര്യങ്ങളും അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. പക്ഷേ ഇന്ന് നമുക്കിപ്പോൾ ഒരു ഈ സ്ഥലം മൊത്തം തപ്പി നോക്കിയിട്ട് ഇപ്പോൾ ഇതിലെ കൂടെ 2 കീരികൾ ഓടിപ്പോയി. നല്ല രസമല്ലേ, കീരികൾ ഓടിപ്പോയി. രാവിലെ അത്യാവശ്യമേ നമ്മൾ ഇവിടെ കടൽ പ്രദേശങ്ങളിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരാൻ വേണ്ടി മാക്സിമം രാവിലെ വരുന്നതാണ് നല്ലത്. എന്താണെന്നറിയാം, നമുക്ക് കറക്റ്റ് ലൈറ്റ് കിട്ടുന്ന രാവിലെ ആയിരിക്കും. ഈവനിങ് വന്നു കഴിഞ്ഞാൽ ബാക്ക് ലൈറ്റ് ആയിരിക്കും, അതായത് സൂര്യൻ അസ്തമിക്കുന്ന അവിടെയല്ലേ, അപ്പോൾ ബാക്കിൽ നിന്നുള്ള ലൈറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെയാണ് കടൽ പക്ഷികളുടെ ഫോട്ടോ എടുക്കാൻ നല്ലത്. ഇപ്പോൾ നമ്മളൊരു 7 മണിയൊക്കെ ആയി എത്തിയപ്പോൾ ഇവിടത്തേക്ക്. അപ്പോൾ ഇനി എന്തായാലും നമുക്കൊന്ന് തപ്പി നോക്കാം. പിന്നെ ഇന്ന് ഞാൻ മാത്രമല്ല, ഇന്നും സിയാദിക്ക ഉണ്ട് കൂടെ. സിയാദിക്ക അതേ അവിടെ നിൽക്കുന്നു. ഈ കാണുന്നത് കായലാണ് കേട്ടോ. നിങ്ങൾ ആ ദൂരെ കാണുന്നതാണ് തോട്ടപ്പള്ളി സ്പിൽവേ. കായൽ ഇങ്ങനെ വന്ന് ഇവിടെ കടലുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ കടലിൽ നിന്ന് വരുന്ന ആ ഒരു കണക്ഷൻ്റെ കൊണ്ടാണ് ഈ ഒരു ഓളം ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ അന്വേഷിച്ച് വന്ന ബേഡ്സിനെ നമ്മൾ കുറച്ച് കണ്ടു. അത് കുറേയൊക്കെ ഈ വെള്ളത്തിൻ്റെ നടുക്കാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോയി നടന്നു നോക്കാം, അവിടെ കരയിലുണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഈ പറയുന്ന ബേഡ്സ് എല്ലാം സീസണിലാണ് വരുന്നത്, എപ്പോഴും ഇവിടെ കാണണമെന്നില്ല. നമ്മൾ പല പ്രാവശ്യം എടുത്തു. നമ്മൾ ഇതിനു മുമ്പേ ഈ സെയിം ബേഡ്സിനെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് കുറച്ചുകൂടെ ഒക്കെ ക്ലോസ്ലി വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് വന്നത്. അതാണ് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇത്രയും പെട്ടെന്ന് തന്നെ വന്നത്. നമുക്ക് ഭാഗ്യമുണ്ട്, നമ്മൾ തപ്പി വന്ന ബേഡ്സ്, ഒരുപാട് ബേഡ്സ് ഇതേ അവിടെ ഇരിപ്പുണ്ട്. അത് കുറേ ഷൂട്ട് ചെയ്യാൻ ഇച്ചിരി പാടുണ്ട്. എന്താണെന്നറിയോ, ഇത്ര എണ്ണമുള്ളതുകൊണ്ട് കുറച്ച് പാടായിരിക്കും ഷൂട്ട് ചെയ്യാൻ. എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ പെട്ടെന്ന് പോയി ഷൂട്ട് ചെയ്തിട്ട് വരാം. ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള എക്സ്പീരിയൻസ് ഒക്കെ പറയാം. അപ്പോൾ നമുക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഇവിടെ വന്ന് അത്യാവശ്യം അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ, ഈ ബേഡ്സ് അത്യാവശ്യം ഷൈ അല്ല. അതുകൊണ്ട് നമുക്ക് ക്ലോസ് റേഞ്ചിലൊക്കെ പോയി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വീഡിയോസൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ ക്യാമറ ഐ ലെവലിൽ സെറ്റ് ചെയ്തിട്ട് കണ്ടില്ലേ, ഐ ലെവലിൽ സെറ്റ് ചെയ്തിട്ട് അത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ, ആ കാണുന്ന അത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ. ഐ ലെവലിൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സിയാദക്ക അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം നമുക്ക് നല്ല വിഷ്വൽസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വീഡിയോയുടെ അവസാനം ഞാൻ എല്ലാം കൂടെ കാണിച്ചു തരാം.
നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഞാൻ ഫോട്ടോ എടുക്കാനെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ബീച്ചിൽ കിടക്കുന്നതായിട്ടല്ലേ തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ അറിയോ, നമ്മൾ ഇന്ന് ബേഡ്സിനെ തപ്പി വന്നു. ഇന്നലെ ഞാനൊന്ന് വന്ന് ജസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കി വെച്ചിട്ട് പോയി. കുറച്ച് വിഷ്വൽസ്, ഈവനിങ്ങിലുള്ള കുറച്ച് വിഷ്വൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇന്ന് രാവിലെ വന്നു, കുറച്ച് നേരം നിന്നെടുത്തു, കിടന്നെടുത്തു. ഇപ്പോൾ എൻ്റെ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ബീച്ചിൽ ഇങ്ങനെ ഇത്ര അടുത്ത് മാറി ഇതേ കിടക്കുന്നത്. അത്രയും അടുത്താണ്. നമ്മുടെ പക്ഷികളെല്ലാം എന്ത് അവിടെ ഇരിപ്പുണ്ട്. അവരും കുഴഞ്ഞു, ഞാനും കുഴഞ്ഞു. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല വീഡിയോസ്, ക്വാളിറ്റീസുള്ള വീഡിയോസൊക്കെ കിട്ടിയെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. നിങ്ങളെന്തായാലും ഒന്ന് കണ്ടിട്ട് പോവാം. നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന വിഷ്വൽസ് ഇന്ന്, അതായത് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തതും ഇതിന് മുമ്പിലത്തെ ദിവസം, അതായത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഞാൻ വന്നെടുത്ത വിഷ്വൽസുമാണ്. അപ്പോൾ നിങ്ങൾ നേരെ അതെല്ലാം ഒന്ന് കണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ വീഡിയോയ്ക്കകത്ത് ടേൺസ് ഉണ്ട്, ഗൾസ് ഉണ്ട്, അതുപോലെ നിഗ്രേറ്റ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ബേഡ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നേരെ അതെല്ലാം ഒന്ന് കണ്ടിട്ടോ. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ദേ ഇനി നമ്മുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകാൻ പോവാണ്. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് ഒരു 8:30 കഴിഞ്ഞു. അത്യാവശ്യം നല്ല വെയിലായി തുടങ്ങി. പിന്നെ ബേഡ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. ഇതേ ബേഡ്സ് ഇവിടുന്ന് അപ്പുറത്തെ സൈഡിൽ പോയിരിപ്പുണ്ട്. ഇനി നമ്മളെന്തായാലും ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങളതിനെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടി ആ ബെല്ലേക്കും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. safir.abis അതാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ്. ഞാനതിൽ ഫോട്ടോസും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കയറുക, കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഇറ്റ്സ് മീ സഫീർ അബീസ്, സൈനിങ് ഓഫ്. ട്രാവൽ വിത്ത് ജംഗിൾ ക്യാപ്ചർ.